Hello friends, welcome back to channel. Today we are going to talk about IQ test part 2. We are going to make a video for a while. I am happy to be here. I am not going to talk about friends. So, I am going to talk about this video. I am going to talk about this video. I am going to talk about part 2. I am രക്തദാഹികളായ കുറച്ച് ഏലിയൻസ് ഭൂമിയിൽ എത്തിച്ചേർന്നു. ഭൂമിയിലുള്ള എല്ലാവരെയും നശിപ്പിച്ച് ഭൂമിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ നിങ്ങൾ ഒരു ബിൽഡിംഗിന്റെ ബേസ്മെന്റിൽ ഒളിച്ച് ഏലിയൻസിന്റെ കണ്ണിൽ നിന്ന് രക്ഷപ്പെട്ടു. നിങ്ങളോടൊപ്പം 10 അപരിചിതരായ ആളുകളുമുണ്ട്, കൂടാതെ ഒരു നായയുമുണ്ട്. ബേസ്മെന്റിൽ വളരെ കുറഞ്ഞ അളവിൽ ഭക്ഷണവും വെള്ളവുമുണ്ട്. അവ ഒരുപാട് നാളത്തേക്ക് നീണ്ടു നിൽക്കില്ല. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ എങ്ങനെ പോകണമെന്ന് നിങ്ങൾ ഇപ്പോൾ തീരുമാനിക്കണം. നിങ്ങളുടെ മുന്നിൽ 4 വഴികളാണുള്ളത്. ഒന്നാമത്തെ ഓപ്ഷൻ, നിങ്ങളുടെ കൂടെ ബേസ്മെന്റിലുള്ള എല്ലാവരെയും നിങ്ങൾക്കൊപ്പം കൊണ്ടുപോകുക എന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ, കൂട്ടത്തിൽ ബലശാലികളും മിടുക്കരുമായ ഒന്നോ രണ്ടോ പേരെ മാത്രം നിങ്ങളോടൊപ്പം കൊണ്ടുപോകുക. മൂന്നാമത്തെ ഓപ്ഷൻ, അവിടെയുള്ള നായയെ നിങ്ങൾക്കൊപ്പം കൊണ്ടുപോകുക. നാലാമത്തെ ഓപ്ഷൻ, അവിടെയുള്ള ആരെയും കൂടെ കൂട്ടാതെ ഒറ്റയ്ക്ക് ഇവിടുന്ന് രക്ഷപ്പെടുക. എങ്കിൽ നിങ്ങൾ പറയൂ, നിങ്ങൾ ഇവിടെ നിന്ന് എങ്ങനെയായിരിക്കും രക്ഷപ്പെടുക? ആലോചിക്കൂ. ഇതാണ് അടുത്ത ക്വസ്റ്റ്യൻ. നമ്മൾ രക്ഷപ്പെടാതെ എങ്ങനെ രക്ഷപ്പെടുമെന്നാണ്. അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും എല്ലാവരെയും വിളിച്ചിട്ടാണ് രക്ഷപ്പെടാൻ പോണത്. ഞാൻ ഒരു എ ആണ് പറയാൻ പോണത്. ഉത്തരമേ ആയിട്ട് ഉത്തരം കിട്ടിയോ? ഒരു വലിയ കൂട്ടമായി പോകുന്നത് സുരക്ഷിതമല്ല. അവരെ എല്ലാവരെയും മാനേജ് ചെയ്യുക വളരെ കഠിനമാണ്. കൂടാതെ ഏലിയൻസ് പെട്ടെന്ന് തന്നെ കണ്ടെത്താനും സാധ്യതയുണ്ട്. രണ്ടാമതായി, നായയെ കൊണ്ടുപോകുന്നതും സുരക്ഷിതമല്ല. നായ കുരയ്ക്കാൻ സാധ്യതയുണ്ട്. അതുവഴി ഏലിയൻസ് നിങ്ങളെ കണ്ടെത്തുകയും പിടികൂടുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ ഭക്ഷണം നായ്ക്ക് കൂടി പങ്കിടേണ്ടി വരും. ഒറ്റയ്ക്ക് പോകുന്നതും നല്ലതല്ല. അതുകൊണ്ട് ഒരു ചെറിയ സംഘമായി പോകുന്നതാണ് നല്ലത്. വളരെ പെട്ടെന്ന് അവിടെ നിന്ന് പോകാനും പെട്ടെന്ന് ഒളിക്കാനും സാധിക്കും. ടിമ്മി ഒരു ജീനിയസ് ആണ്. അവൻ കമ്പ്യൂട്ടർ ടെക്നോളജി സംബന്ധമായ കാര്യങ്ങളിൽ മിടുക്കനാണ്. ഒരു ദിവസം അവൻ അറിയാതെ രാജ്യത്തിന്റെ സെക്യൂരിറ്റി സിസ്റ്റം ഹാക്ക് ചെയ്തു. അവൻ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ വായിക്കുകയായിരുന്നു. അങ്ങനെ അവൻ രാജ്യത്തിന്റെ ഏലിയൻസുമായുള്ള മെസ്സേജസ് കണ്ടെത്തി. ഗവൺമെന്റ് അത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഏലിയൻസ് ഭൂമിയിൽ ഒരു ബോംബ് ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള മെസ്സേജുകളാണ് അതിലുള്ളത്. ടിമ്മി ആ ബോംബ് ഡിയാക്ടിവേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു ഡിയാക്ടിവേഷൻ കോഡ് ടൈപ്പ് ചെയ്താൽ മാത്രമേ ആ ബോംബ് ഡിയാക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കൂ. ഡിയാക്ടിവേഷൻ കോഡിന്റെ ആദ്യ 5 അക്ഷരങ്ങൾ ടിമ്മി ടൈപ്പ് ചെയ്തു. എങ്കിൽ നിങ്ങൾക്ക് പറയാമോ ഡിആക്ടിവേഷൻ കോഡിന്റെ അവസാനത്തെ 3 അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന്? ആലോചിക്കൂ. ഉത്തരം കിട്ടിയോ? SUN എന്നതാണ് ഡിആക്ടിവേഷൻ കോഡിന്റെ അവസാനത്തെ 3 അക്ഷരം. സൗരയൂഥത്തിലുള്ള 8 ഗ്രഹങ്ങളുടെ ആദ്യത്തെ അക്ഷരങ്ങളാണ് ഇവിടെ കോഡായി നൽകിയിട്ടുള്ളത്. ചാർലി ഒരു ഗ്രാഫിക് ഡിസൈനറാണ്. അവൻ എപ്പോഴും ജോലി കഴിഞ്ഞ് വൈകിയാണ് ഉറങ്ങാൻ കിടക്കുന്നത്. ഒരു ദിവസം രാത്രി അവൻ ജനാലയിലൂടെ നോക്കിയപ്പോൾ ഒരു UFO തന്റെ വീടിനടുത്ത് ലാൻഡ് ചെയ്യുന്നത് അവൻ കണ്ടു. അല്പനേരത്തിന് ശേഷം ഒരു കൂട്ടം ഏലിയൻസ് അതിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് അടുത്തുള്ള ഒരു കെട്ടിടത്തിൽ പ്രവേശിച്ചു. ചാർലി ഉടനെ തന്നെ പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് അവിടെ എത്തിച്ചേർന്നു. അവർ ആ കെട്ടിടത്തിൽ പ്രവേശിച്ചു. എന്നിട്ട് ഏലിയൻസിനെ തിരയാൻ തുടങ്ങി. എന്താ, നിങ്ങൾക്ക് ഈ റൂം ശ്രദ്ധിച്ചു നോക്കി പറയാമോ ഇവിടെ മൊത്തം എത്ര ഏലിയൻസ് ഉണ്ടെന്ന്? ആലോചിക്കൂ. ഇവിടെ ഉണ്ട്. അല്ല ഇവിടെ ഇവിടെ ഇത്രയുണ്ട്. സിമ്പിൾ ആണ്. അയ്യോ ഇവിടെ ഉണ്ടായിരുന്നു.
ലോങ് പോയാൽ നിങ്ങൾക്ക് കാണാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്, തൊട്ടടുത്ത് കാണാൻ ബെൽ നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ പറഞ്ഞാൽ ബൈ.